என்னை ஓர்க்குமெന്ന് പറയാ. അന്നാളെ നിனைவு കൂർന്ന ദൈവം ഹന്നായി ഓർത്ത ദൈവം എന്നെ നിனைவு കൂരു, എന്നെ ഓർക്കും, എന്നെ നിனைவு കൂരു. എന്നെ ഓർക്കും. ஹல்லேலூயா, ഹല്ലേലൂയ, ஹல்லேலூயா. ഹല്ലേലൂയ. ദേശத்திற்கு தீர்க்கதரிசியாக சாமுவேலை கொடுத்த தேவன் ദേശത്തിന് പ്രവാചകനായ ശമൂവേലിനെ കൊടുത്ത ദൈവം உங்களுடைய வாழ்க்கையிலே சரித்திரத்தை மாற்ற அவர் நல்லவராகவே നിങ്ങളുടെ இருக்கிறார். ജീവിതത്തിലെ ചരിത്രം മാറ്റുവാൻ ഏറ്റവും നല്ലവനായിരിക്കുന്നു. 1 സാമുവേൽ 2வது அதிகாரம் 1 ശമൂവേൽ 2ാമത്തെ അധ്യായം 1 മുതൽ 10 വചനം വരെ பார்ப்போம் என்றால் 1 മുതൽ 10 വരെയുള്ള അധ്യായങ്ങൾ നോക്കിയാൽ ഹന്നാവ് துக்கத்தினால் நிறைந்திருக்கும் பொழுது, ദുഃഖം കൊണ്ട് നിറഞ്ഞിരുന്നു. அன்னாள் பாடுகளினால் நிறைந்திருக்கும் பொழுது, ഹന്നാവ് പലവിധമായ പാടുകളാൽ നിറഞ്ഞിരിക്കുമ്പോൾ, வெட்கத்தினால் நிறைந்திருக்கும் பொழுது, ദുഃഖത്തിനാൽ നിറഞ്ഞിരിക്കുമ്പോൾ கர்த்தர் அந்த அன்னாளை நினைவு கூர்ந்து குழந்தை கொடுத்தபடினாலே ഹന്നാവിനെ ദൈവം ഓർത്ത് കുളന്തയെ കൊടുത്തു, മക്കളെ കൊടുത്തു. மகிழ்ச்சியோடு தேவனை ஜெபம் பண்ணி துதிக்கின்ற காரியத்தை பார்க்கின்றோம். ശക്തിയോടെ മഹിമയോടെ ദൈവത്തെ